അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അപ്പൊ നമ്മുടെ ഓൾ കേരള യാത്ര, നമ്മള് മൂന്നാളുണ്ട്, ഷബീർക്കുണ്ട്. അപ്പൊ രാവിലെ അൽമക്കറിന്ന് ചിത്താരി ഉസ്താദിന്റെ മക്കാമ് സിയാറത്ത് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. യൂട്യൂബ് ചാനൽ പ്രവാസി മീഡിയ, അതിനകത്ത് വീഡിയോസ് ഒക്കെ വരും കണ്ടിന്യൂ ആയിട്ട്. ഇനി നമ്മുടെ യാത്രയുടെ നമ്മുടെ ചാനലിലും ഉണ്ടാകും. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ തുടക്കമാണ്. അതായത് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് കാസർഗോഡ് ജില്ല, കാസർഗോഡ് ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മാലിക് ദിനാർ മസ്ജിദിന്റെ തൊട്ടടുത്താണുള്ളത്. നമുക്കറിയാം, കേരളക്കരയിലേക്ക് ആദ്യമായി ഇസ്ലാമിക പ്രബോധനവുമായി വന്ന മാലിക് ദിനാർ സ്വഹാബാക്കളിൽ പെട്ട ഒരാള് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യം ലഭിച്ച മണ്ണാണ് ആദിനബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ഒരു വരവും പ്രവാചകന്മാരുടെ ആ സാന്നിധ്യവും. ഒരുപാട് വലിയ വലിയ ആളുകള് വന്ന് പ്രബോധനം നടത്തിയ ഒരു മണ്ണാണ് നമ്മുടെ കേരളം. പിന്നീട് സ്വഹാബത്തിന്റെ ഈ വരവും അതൊക്കെ കൊണ്ട് വലിയ ഭാഗ്യം ലഭിച്ച നമ്മുടെ മണ്ണ്, അത്തരം ആ ഒരു മണ്ണിലാണ് നമ്മളുള്ളത്. ആ മഹാനവറുകളുടെ ചാരത്താണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പൊ ഇവിടുത്തെ പുരാതനമായ പള്ളിയും ആ മക്കാമിനും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുസാഫിർ ഓഫ് ദുനിയ, വെൽക്കം ബാക്ക്. അപ്പോ ഇതാണ് മാലിക് ദിനാർ മസ്ജിദ്. ഇപ്പോ പള്ളിയുടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സെന്ററില് പഴയ പള്ളിയും ഇരുഭാഗങ്ങളിലായിട്ട് പുതിയ പള്ളിയും. പഴയ പള്ളി പൊളിക്കുകയോ അതിന് കോട്ട സംഭവിക്കാത്ത രൂപത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ പള്ളി നിർമ്മിച്ചിട്ടാണുള്ളത്. AD 642 ഈ പള്ളി സ്ഥാപിതമാകുന്നത്. പഴയ പള്ളി, അതായത് ഹിജ്റ 22 റജബ് 13 ഒരു തിങ്കളാഴ്ച ദിവസമാണ് ഈ പള്ളി പഴയ പള്ളി സ്ഥാപിക്കുന്നത്. പിന്നെ ഇത് പഴയ, ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും, രണ്ട് സൈഡിലും വലിയ ഖബർസ്ഥാനാണ്. അതിനടുക്കൂടെയാണ് യാത്ര അങ്ങോട്ടേക്കുള്ള വഴിയുള്ളത്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തിലാണ് ഈ പള്ളി പണി കഴിപ്പിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഈ പള്ളി ഇവിടെ പിന്നെ കേരളത്തിൽ സ്ഥാപിക്കുന്നത്. അപ്പൊ ആ കാലത്ത്, അതിനു മുമ്പേ ഇവിടെ പ്രബോധകരുണ്ട്. ആ കാലത്ത് തന്നെ ഇവിടെ ഇസ്ലാമിക പ്രബോധനമായിട്ട് ആളുകൾ വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആ സമയത്ത് പള്ളി പണിതെങ്കിലും പിന്നെ 1809 പിന്നീടത് പുതുക്കി പണിയും. അങ്ങനെ വ്യത്യസ്തമായിട്ട് വ്യത്യസ്ത ഘട്ടങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് പുതുക്കി പണിതിട്ടുണ്ട്. അത് രണ്ടാമത് പണിത വർഷമാണ് 1809. പക്ഷെങ്കിൽ എന്തായിട്ടില്ല, ഈ പള്ളിയിലെ ഈ സ്വഹാബത്ത് പണിത പള്ളി അതുപോലെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പോസിറ്റീവ്. പല സ്ഥലങ്ങളിലും ഈ പുരാതന പള്ളികളൊക്കെ പിന്നെ പുതുക്കി പണിയുമ്പോൾ അത് അതിന്റെ ആ ഒരു പഴയ കോലം തന്നെ നഷ്ടപ്പെടുത്തിയിട്ട് അല്ലെ, ആ ഒരു പൈതൃകം നിലനിർത്താത്ത രൂപത്തിലാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഇവിടെ നമുക്കൊരു വലിയ സന്തോഷം ഇത് കാണുമ്പോൾ ഉണ്ട്, എന്താണെന്ന് അറിയാത്തൊരു സന്തോഷം. കാരണം പഴയ പള്ളിയുടെ അതേ സൈഡ് രണ്ട് ഭാഗത്തും വലിയ പള്ളി പണിതിട്ടുണ്ട് പുതുത്. പക്ഷെ എന്നിരുന്നാലും ഈ പഴയ പള്ളി അതേ രൂപത്തിൽ പിന്നെ ഇവിടെ ഇതിന്റെ മുകൾ ഭാഗം മുതൽ ഇതാ ഇങ്ങനെ കൃത്യമായിട്ട് പഴയ പള്ളി ആ രൂപത്തിൽ തന്നെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇതിന്റെ വാസ്തുശില്പമാണ് ഒരു പ്രധാന വിസ്മയം. അതെ, പിന്നെ ഇവിടെ വെച്ചാല് ഒരുപാട് സഞ്ചാരികള് അതുപോലെ ഈ ചരിത്രകാരന്മാരുണ്ടല്ലേ, കൂടുതൽ ചരിത്ര അന്വേഷണകാരന്മാര് അവരൊക്കെയാണ്, അവരൊക്കെ പ്രധാന കേന്ദ്രമാണ് ഇവിടെ വന്നിട്ട് കൂടുതൽ ചരിത്രങ്ങൾ പഠിക്കാനും. അതെ, ഒരു സിയാറത്ത് കേന്ദ്രം എന്നതിനപ്പുറം ഈ പള്ളികളിൽ ഉണ്ടായിരുന്ന വാസ്തുശില്പം അതുപോലെയുള്ള പഴയ പുരാതന ഗവേഷകരുണ്ടാവല്ലോ, പുരാതന കാര്യങ്ങളൊക്കെ ഗവേഷണം ചെയ്യുന്ന അവരൊക്കെ നിരന്തരം വരികയും ഗവേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പള്ളി. കാരണം അതിങ്ങനെ നിലനിർത്തിയത് കൊണ്ടാണ് അങ്ങനെ ഒരു ഗവേഷണത്തിനോടുള്ള വഴി ഒരുങ്ങിയത്. പഴയ പള്ളിയാണിത്, പഴയ പള്ളിയുടെ ഉള്ളിലാണുള്ളത്. ഇപ്പോൾ ഈ ഒരു പള്ളിയുടെ വാസ്തുശില്പം നിങ്ങൾ നോക്കിയോ, മരം കൊണ്ട് ഉള്ള തൂണുകളും മേൽക്കൂരയും, പള്ളി കാണുമ്പോൾ തന്നെ ഒരു ആത്മീയത ഇങ്ങനെ ഉള്ളിൽ നിർഗളിച്ചു വരുന്നൊരവസ്ഥ. ഇത് വെറുതെ പറയണതല്ല, നിങ്ങൾക്കറിയായിരിക്കും ഈ വാതിലുകളിൽ കൊത്തിവെച്ചത്. നിങ്ങൾ ഇന്നത്തെ കാലത്തിൽ ചെയ്യാൻ സിമ്പിളാണ്, ഒട്ടിച്ചിട്ടും അതുപോലെ അച്ചിലിട്ടിട്ടും ഒക്കെ ചെയ്യും. പക്ഷെ ഇത് പഴയ കാലത്ത് കൊത്തുപണി ചെയ്ത് ഇത്രയും വലിയ വസ്തുശില്പവും ഇവിടെയൊക്കെ ഇതാ ഇതാ ഇതിന്റെ കൃത്യമായ ചരിത്രമാണിത്. അങ്ങനെ ഓരോന്ന് എഴുതി വെച്ച് അറബിയിൽ എഴുതി വെച്ചാൽ കൃത്യമായി കാണിച്ചു കൊടുക്കും. ഇതാണ് അതിന്റെ ആ ഒരു അറബിയിൽ കൃത്യമായി അതിന്റെ ചരിത്ര രേഖ എഴുതി വെച്ചത്. എത്രത്തോളം വായിക്കാൻ കഴിയുന്നുണ്ട് എന്നറിയില്ല വീഡിയോയില്. എന്തായാലും ഇങ്ങനെ ഇതെല്ലാം കുത്തി പണി കഴിപ്പിക്കുക എന്നുള്ളത് അവിടെ എഴുതി വെച്ചതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് പിന്നെ ഷറഫുബിന് മാലിക്, അതുപോലെ മാലിക് ദിനാർ, പിന്നെ സഹോദരപുത്രൻ,
മാലിക് ബിൻ ഹബീബ് മാലിക്, അങ്ങനെ അവര് ഹിജറ വർഷം ഹിജറ 22 തിങ്കളാഴ്ച ഈ മസ്ജിദ് നിർമ്മിച്ചു എന്നുള്ളതാണ്. അവിടെ പള്ളി നിർമ്മിച്ച ആളുകളും പള്ളി നിർമ്മിച്ച ഡേറ്റും ആണ് ഇവിടെ കുത്തിവെച്ചിട്ടുള്ളത്. അതുപോലെ പിന്നെ മാലിക് ബിനും അഹമ്മദ് മാലിക് എന്നിവരിവിടെ ഖാളിയായിട്ട് ഈ നാട്ടിൽ നിയമിച്ചതല്ലേ, അതും കൂടെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോ ഇതൊക്കെ ഇവിടെ വസ്തുശില്പികൾ എന്തിനിവിടെ വരുന്നു എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് ഇത്. ഈ കാര്യങ്ങൾ അന്നത്തെ കാലത്ത് തന്നെ ഇങ്ങനെ കൊത്തിവെക്കപ്പെട്ടു എന്നുള്ളതുകൊണ്ടാണ് അവരിതിന് ഇത്രയും പ്രാധാന്യത്തോടുകൂടെ കാണുന്നത്. കാണുന്നുണ്ടല്ലോ ഇതിന്റെ മുകളിലൊക്കെ. അപ്പൊ ഇനി നമുക്ക് പിന്നെ വെച്ചാല് ഇത് പിന്നീട് 1223 ഈ പ്രദേശവാസികളിലെ അവരെ ആ ഒരു നേതൃത്വത്തിലാണ് പിന്നെ പുനർനിർമ്മിക്കുന്നത്. മൂന്നാമത്തെ പണിയല്ലേ, മൂന്നാമത് പുനർനിർമ്മിക്കുന്നത് ഈ നാട്ടുകാരുടെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞവരെ ഒന്നുകൂടെ പറയുന്നത്, ഏറ്റവും പ്രാധാന്യം ഇത്രയും അധികം പുനർനിർമ്മിക്കലുകൾ നടന്നിട്ടും പഴയ പള്ളി, പണ്ടത്തെ ആ ഒരു വസ്തുശില്പിയും ആ ഒരു പൈതൃകവും നിലനിൽക്കുന്ന പള്ളി അതേപോലെ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. ഇതാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന പള്ളിയോട് ചേർന്ന് ഈ സൈഡിൽ കാണുന്നതാണ് പള്ളി. പള്ളിയോട് ചേർന്നിട്ടാണ് മാലിക്കിന് ദീനാറിന്റെ മക്കാമുള്ളത്. അപ്പോൾ പല ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. മാലിക്കിന് ദീനാറ് സ്വഹാബിയായിട്ട് ഇവിടെ പ്രബോധനത്തിന് വന്നവരാണോ അതല്ലെങ്കിൽ താബിയായിട്ടുള്ള ആളുകളാണോ എന്നുള്ള ചർച്ചയുണ്ട്. അപ്പൊ അതിന് പറയുന്ന ഒരു പിന്നെ കാര്യം എന്നുള്ളത് 1975 മാലിക് ദീനാർ മക്കാമ് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാള് വരികയാണ്. വലിയ പണ്ഡിതന് ഇങ്ങോട്ടേക്ക് മാലിക് ദീനാർ മക്കാമ് സിയാറത്ത് ചെയ്യാൻ വേണ്ടിട്ട് 1975 വന്ന് പിന്നെ ഷെയ്ഖ് സാമിഹ് അഹമ്മദ് ഫറഹ് എന്നാള് മക്കാമിലേക്ക് ഉറൂസിന്റെ സമയത്താണ് ഈ മക്കാമിലേക്ക് സിയാറത്തിന് വേണ്ടി വരുന്നത്. അങ്ങനെ സിയാറത്തിന് വേണ്ടി വന്ന് സിയാറത്ത് ചെയ്ത് ഇവിടെ കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. കാരണം ഈജിപ്തിൽ നിന്നുള്ളൊരു പണ്ഡിതനാണ് കേരളത്തിലേക്ക് സിയാറത്തിന് വേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ സിയാറത്ത് കഴിഞ്ഞ് ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്. അവരോടൊക്കെ മഹാനവരോട് ചോദിച്ചു, ഈ സിയാറത്തിന് വന്ന വലിയ ഷെയ്ഖ് സൂഫിവരും ചോദിച്ചു, നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ ഈ പിന്നെ മാലിക് ദീനാർ സ്വഹാബിയാണോ താബിയാണോ എന്ന വിഷയത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് സ്വഹാബി തന്നെയാണ്, ഒരു സംശയമില്ല. അതിന് കാരണം എന്താണ്? ഇങ്ങനെ പലരും പലതും പറയുന്നുണ്ട്, സ്വഹാബിയാണെന്നും താബിയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ സ്വഹാബിയാണെന്ന് പറയാനുള്ള പിന്നെ കാരണം എന്താണ് എന്ന് ചോദിച്ച സമയത്ത് പിന്നെ മഹാനവറുകൾ പറഞ്ഞു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ അവിശ്വാസികൾക്ക് ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പിളർത്തി കാണിച്ചു കൊടുത്ത അവിശ്വാസികൾ പിളർത്തി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പിളർത്തി കാണിച്ചു കൊടുത്ത സമയത്ത് അന്ന് നബിത്തങ്ങളെ കൂടെ സദസ്സിൽ ഉണ്ടായിരുന്ന ആളാണ് ഈ മാലിക് ബിന് ദീനാർ എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്താ പിന്നെ തെളിവാണല്ലോ അല്ലെ, മാലിക് ദീനാർ നബിത്തങ്ങളെ കൂടെ അന്ന് സദസ്സിൽ ഉണ്ടായിരുന്ന ആളാണെന്നുള്ളത്. ആ സ്വഹാബിയെ അന്ന് മാത്രമല്ല, അന്നെന്താണ് ഈ ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്ത അന്ന് പിന്നെ അന്ത്യനാളിൽ ചന്ദ്രൻ ഇതുപോലെ പിളരും എന്ന് പറഞ്ഞ സമയത്ത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അപ്പൊ അന്ത്യനാള് എന്നാണ് നബിയെ എന്ന് ചോദിച്ച സ്വഹാബി കൂടിയാണ് ഈ മാലിക് ബിൻ ദീനാർ എന്നുള്ള ആളുകൾ, ഈ മാലിക് ദീനാർ എന്ന് പറഞ്ഞ സ്വഹാബി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാലിക് ദീനാറിനെ കുറിച്ച് പറഞ്ഞത്, മാലിക്കു മിന്നി വ അന മിൻഹു, മാലിക് എന്നിൽ പെട്ടവനാണ്, ഞാൻ മാലിക്കിൽ പെട്ടവനാണ് എന്ന്
പിന്നെ നബിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാലിക് ഇബ്നു ദിനാർ നബിത്തങ്ങളെ സദസ്സിലുണ്ടായിരുന്ന ആളാണ്, സ്വഹാബിയാണ്, ഈ വിഷയത്തിൽ യാതൊരു സംശയവും ഇല്ല. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, അജ്മീർ ഹാജ സിയാറത്തിൽ നിന്ന് ഷെയ്ഖ് പറഞ്ഞു, അജ്മീർ ഹാജ വിശാലമായ കടലിലെ ഒരു തുള്ളിയാണ്. ആരാ അജ്മീർ ഹാജ? പാവങ്ങളുടെ സുൽത്താന്. അതായത് ലക്ഷങ്ങള്, 90 ലക്ഷം ആളുകൾ അജ്മീർ ഹാജയിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. വലിയ പ്രബോധന രീതിയിലെ വലിയ സുൽത്താൻ, അതായത് പാവങ്ങളുടെ വലിയ നവാസ് എന്ന് അറിയപ്പെടുന്നത്. ആ മഹാനവറുകള് പിന്നെ വലിയ വിശാലമായ തുള്ളിയാണ്. എന്നാൽ ഈ മാലിക് ദിനാർ എന്ന് പറയുന്നത് ഒരു വിശാലമായ കടലാണ്, ഒരു കടൽ തന്നെയാണ് അവർകൾ പറഞ്ഞിട്ടുള്ളത്. മഹാനവറുകളുടെ മഹത്വം എത്രമാത്രമാണ് എന്ന് മഹാനവറുകൾ ഉപമിച്ചതാണ്. പിന്നെ ഈ പള്ളി നിർമ്മിച്ചത് മാലിക് ഇബ്നു ദിനാറിന്റെ സഹോദരപുത്രനാണ്. ഇവിടെ മറവിട്ട് കിടക്കുന്നത് മാലിക് ഇബ്നു ദിനാർ തന്നെയാണ്. അപ്പൊ എന്തായാലും പിന്നെ ഇതൊക്കെയാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനവറുകളെ കുറിച്ച് പറയാനുള്ളത്. എന്തായാലും നമ്മൾ സിയാർത്തിയാണ്, യാത്രയില് ചരിത്രം, ഇസ്ലാമിക് ജൂറിസ്പ്രുഡൻസിലെ വലിയ ഗ്രന്ഥങ്ങളിലൊന്നാണ് ഈ തുഫത്തുൽ മുജാഹിദീനൊക്കെ. അപ്പൊ അതിനകത്തൊക്കെ ഇത് ഗ്രന്ഥം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ സിയാർത്തിയാണ്. നമ്മൾ ഈ യാത്രയിൽ ഒരുപാട് ആളുകൾ സിയാർത്ത് കൊണ്ട് ദുആ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും ഇൻഷാല്ലാ. അപ്പോ മാലിക് ഇബ്നു ദിനാർ മക്കാമും ആ പള്ളിയും പരിസരങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പൊ കണ്ടത്. സിയാറത്തൊക്കെ കഴിഞ്ഞു, സിയാറത്തൊക്കെ കഴിഞ്ഞില്ല. ഇനിയിപ്പോ പോകുന്നത് പള്ളിയോട് ചേർന്ന്, ഇതാ പള്ളിയുടെ അടുത്ത് തന്നെ കേട്ടോ, അവിടെ പള്ളിയോട് ചേർന്ന് ഒരു എന്തുണ്ട്, ഇത് തളങ്കര എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അതായത് കാസർഗോഡ് ടൗണിന്ന് 1.5 കിലോമീറ്റർ മാത്രമാണ് ഇവിടത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പക്ഷെങ്കില് ഇവിടുത്തെ ഒരു ഒരു അന്തരീക്ഷം എന്ന് പറയുന്നുണ്ടല്ലോ, വളരെ നാച്ചുറൽ ആണ്, നല്ല മുഞ്ചി വരുമ്പോ തന്നെ റോഡ് തന്നെ നല്ല വ്യൂ നമുക്ക് കാണിച്ചെന്ന് തോന്നുന്നു. റോഡിന്റെ വ്യൂ, അതായത് കാസർഗോഡ് ടൗണിൽ ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോണ്ടല്ല, ആ ശബ്ദകോലാഹലങ്ങളിൽ അടങ്ങി നല്ല ശാന്തമായ അന്തരീക്ഷം, നല്ല കാറ്റ്. കാരണം വെച്ചാൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ചന്ദ്രഗിരി പുഴയുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് ആ പുഴയുടെ കാഴ്ചകളും കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ നിലക്കാണ്, അതെ, അതുകൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നിലക്കാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോ അതായത് തൊട്ടടുത്തുണ്ട് അവിടെ കാണിച്ചുകൊടുത്ത് ഇസ്ലാമിക് അക്കാദമി, ഇത് പള്ളി മക്കാമ, ഇതൊക്കെ ഇത് ഇവിടെ പുഴയിലേക്ക് ഇതാ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയേ വേണ്ടു, നമ്മൾ ഇതിലോട്ട് ഇറങ്ങാനുള്ള സൗകര്യം ഉള്ളത് അറിയില്ല. നമ്മൾ ആദ്യം നേരെ വണ്ടി വെച്ചിടത്തേക്ക് തന്നെ പോയി ഇങ്ങോട്ടേക്ക് തന്നെ വന്നതാണ്. താഴോട്ടേക്ക് ഇറങ്ങിയാൽ ഇതാ വിശാലമായ പുഴ, ഇറങ്ങുമ്പോ തന്നെ നല്ല കാറ്റ്. ഇവിടെയൊക്കെ ക്യാമറ ഫിറ്റ് ചെയ്തൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി ഇനി പുഴയിലേക്ക് എത്തിയിട്ട് ബാക്കി ഒരു വ്യൂ ഉണ്ട്. നിങ്ങള് അതിമനോഹരമായ ചന്ദ്രഗിരി പുഴയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കുളം ഉണ്ടാ ഇതിന്റെ പരിസരത്ത് തന്നെ. തൊട്ടപ്പുറത്ത് പുഴയും ഈ കുറെ ബോട്ടെല്ലാം കാണുന്നുണ്ടല്ലോ, അതല്ലേ മീൻ ബോട്ടുകള്. പിന്നെ ഇതാ തോണി പോകുന്നേ, ആ തോണി പോകുന്ന കാഴ്ചകളാണ്, തോണിയെല്ലാം പോകുന്നുണ്ട്. ഇനി പുഴയിലേക്ക് ഇറങ്ങാം അല്ലേ. അകത്തേക്ക് നല്ല കുളിക്കാനുള്ള സൗകര്യമുണ്ട്. നീന്തൽ പരിശീലന കേന്ദ്രം ആണട്ടോ ഇത്, മാലിക് ദിനാർ കേസ് ബ്രദേഴ്സ് നീന്തൽ പരിശീലന കേന്ദ്രമാണ്. 8 അടി താഴ്ചയുള്ള കുളമാണ്, ഡേഞ്ചറാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പുഴയുടെ പണ്ട് ഇവിടെ ഒരു പുഴയുണ്ടായിരുന്നു, മണല് ഊറ്റിക്കൊന്ന പുഴ. അത് നമ്മുടെ നാട്ടിലെ പല ഭാഗത്തുണ്ട്, ഇവിടെ കൊന്നിട്ടില്ല. എന്തായാലും നല്ല ഉഷാറിലോട് നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയാർന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട്, പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ എന്തോ ഡേഞ്ചർ എന്നല്ലേ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഇതും കുളമാണ് കേട്ടോ, പക്ഷെ ഡേഞ്ചർ എന്ന് എഴുതി എന്തിനാ നോക്കണല്ലോ. പക്ഷെ ഇത് അത്ര ആഴമൊന്നും കാണുന്നില്ല, ഇവിടെ ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാവും അല്ലേ, അതും കുളം തന്നെയാണ്. ചെറിയ നീന്തൽ പരിശീലനം മറ്റായിരിക്കും. കണ്ടൽക്കാടുകള് പുഴയോട് ചേർന്ന് നല്ല കണ്ടൽക്കാടുകള്. ഈ പൊതുവെ ഉണ്ടല്ലോ ഈ കാസർഗോഡിന് ഒരു ഭംഗിയാണ്. ആ ഭംഗിയുടെ പ്രധാന കാരണം ഒന്ന് ഒരുപാട് പുഴകളുണ്ട്, പിന്നെ നമ്മുടെ നാരിയൽക്കാപ്പേട് ധാരാളമായിട്ട് ഈ പുഴയോരത്ത് കണ്ടുകഴിഞ്ഞ ഒരു സ്ഥലമാണ് എന്ത് കാസർഗോഡ് ജില്ല.
മൊത്തത്തിൽ വരുമ്പോഴേ എനിക്ക് നമ്മൾ ഈ റോഡിന്റെ ഒക്കെ ഷോർട്ടൊക്കെ എടുത്തപ്പോ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഫസ്റ്റ് അപ്പൊ നമ്മുടെ ഓൾ കേരളയുടെ ആദ്യത്തെ വീഡിയോ, ആദ്യ ദിനം, ആദ്യ വീഡിയോ, മാലിക് ദിനാർ മക്കാമും പള്ളിയും, അതിമനോഹരമായ ചന്ദ്രഗിരി ചന്ദ്രഗിരി പുഴയും അവിടുത്തെ വ്യൂ ആണ്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിതാണ്. ഓൾ കേരളയിൽ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ സെക്കൻഡറി ചാനൽ ലിങ്ക് ഇതായുണ്ട് അല്ലേ, മുസാഫിർ ടോക്ക്, അതുകൂടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് നല്ല കാസർഗോഡിന്റെ തന്നെ അടുത്ത ഒരു തനിമ അത് കാണിക്കുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.